ഡിയർ സ്റ്റുഡൻസ്, ബിസിനസ് സ്റ്റഡീസ് ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. നമ്മൾ ബിസിനസ് എന്താണെന്ന് പഠിച്ചു, എക്കണോമിക് ആക്ടിവിറ്റീസ് പഠിച്ചു, ഓക്കെ, നോൺ എക്കണോമിക് ആക്ടിവിറ്റീസ് പഠിച്ചു. എക്കണോമിക് ആക്ടിവിറ്റീസിൽ നമ്മൾ മൂന്നായിട്ട് തിരിച്ചു: ബിസിനസ്, പ്രൊഫഷൻ ആൻഡ് എംപ്ലോയ്മെൻറ്റ്. ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസസും നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ബിസിനസ് ആക്ടിവിറ്റീസിനെ കുറിച്ച് വിശദമായിട്ട് പഠിക്കാൻ പോവുകയാണ്. വ്യത്യസ്ത തരത്തിലുള്ള ബിസിനസ് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇന്നത്തെ ക്ലാസ് ശ്രദ്ധിച്ച് കേട്ട് നന്നായി മനസ്സിലാക്കി പഠിക്കാൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എക്കണോമിക് ആക്ടിവിറ്റീസ് പഠിച്ചു. അതിൽ ബിസിനസ് ആക്ടിവിറ്റീസ് എന്താണ് എന്ന് പഠിച്ചു. ഇപ്പോൾ ബിസിനസ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഒരു ഉൽപ്പന്നം നിർമ്മിക്കുന്നത് മുതൽ അത് ഉപഭോക്താവിൻ്റെ കൈകളിൽ എത്തുന്നത് വരെ ധാരാളം ആക്ടിവിറ്റീസ് പെർഫോം ചെയ്യാനുണ്ട്. ഓക്കെ, ഉൽപാദനം മുതൽ അത് ഉപഭോക്താവിൻ്റെ കൈകളിൽ ഒരു ഉൽപ്പന്നം എത്തുന്നത് വരെ പെർഫോം ചെയ്യേണ്ടി വരുന്ന മുഴുവൻ ആക്ടിവിറ്റികളെയും, ധാരാളം ആക്ടിവിറ്റീസ് അതിനിടയ്ക്ക് വരുന്നുണ്ട്. ഈ ആക്ടിവിറ്റീസിനെ എല്ലാം ചേർത്ത് നമ്മൾ പറയുന്ന പേരാണ് ബിസിനസ് ആക്ടിവിറ്റീസ്. ഓക്കെ, ഫ്രം ദ സ്റ്റേജ് ഓഫ് പ്രൊഡക്ഷൻ ടു ദ ഫൈനൽ കൺസംഷൻ ഓഫ് ഗുഡ്സ്, ഉൽപാദനം മുതൽ അതിൻ്റെ ഫൈനൽ കൺസംഷൻ വരെ പെർഫോം ചെയ്യേണ്ടി വരുന്ന എല്ലാ ആക്ടിവിറ്റീസിനെയും ചേർത്ത് നമ്മൾ പറയുന്ന ഒരു പേരാണ് ബിസിനസ് ആക്ടിവിറ്റീസ്. ഈ ബിസിനസ് ആക്ടിവിറ്റീസ് നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം: ഇൻഡസ്ട്രി ആൻഡ് കൊമേഴ്സ്. ബിസിനസ് ആക്ടിവിറ്റീസിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. നമുക്ക് ഈ ആക്ടിവിറ്റീസിനെ ഒക്കെ രണ്ട് കാറ്റഗറീസ് ആക്കി മാറ്റാം. ഒന്നാമത്തേത് ഇൻഡസ്ട്രി, രണ്ടാമത്തേത് കൊമേഴ്സ്. ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന സ്റ്റേജ് അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആക്ടിവിറ്റിയാണ്. ഇറ്റ് ഇൻവോൾവ്സ് ഓൾ ആക്ടിവിറ്റീസ് ഇൻവോൾവ്ഡ് ഓർ കൺസേൺഡ് വിത്ത് ദ പ്രൊഡക്ഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ്. ഓക്കെ, ഒരു ഉൽപ്പന്നം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആക്ടിവിറ്റീസിനെയുമാണ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഉൽപാദനം നടക്കുന്നത് എങ്ങനെയാണ്? റോ മെറ്റീരിയൽസ് വാങ്ങുന്നു, ഈ റോ മെറ്റീരിയൽസിനെ പലതരത്തിൽ പ്രോസസ്സ് ചെയ്യുന്നു, അതിൽ നിന്ന് ഉപയോഗപ്രദമായ ഗുഡ്സ് അല്ലെങ്കിൽ പ്രൊഡക്ട്സ് നിർമ്മിക്കുന്നു. ഓക്കെ, സോ ഇൻഡസ്ട്രി ഇൻവോൾവ്സ് ഓൾ ദോസ് ബിസിനസ് ആക്ടിവിറ്റീസ് ദാറ്റ് ആർ കൺസേൺഡ് വിത്ത് പ്രൊഡക്ഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് by converting raw materials into useful products. ഇൻഡസ്ട്രിക്ക് മറ്റൊരു മീനിങ് കൂടിയുണ്ട്. നിങ്ങൾ ഫിഷ് ഇൻഡസ്ട്രി, ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. കോട്ടൺ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി, ഓക്കെ, സിമെന്റ് ഇൻഡസ്ട്രി, ബാങ്കിങ് ഇൻഡസ്ട്രി, ഇങ്ങനെയൊക്കെ ഇൻഡസ്ട്രിയെ പറയാറുണ്ട്. ഈ ടേമിൽ, ഈ സെൻസിൽ നമ്മൾ ഇൻഡസ്ട്രിയെ പറയുമ്പോൾ, ഇൻഡസ്ട്രി എന്ന് പറയുന്നത് it is a group of firms that is producing similar products. ഒരേപോലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഫേംസിന്റെ ഗ്രൂപ്പിനെയാണ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. രണ്ട് മീനിങ് ഉണ്ട്. ഒന്ന്, ഇൻഡസ്ട്രി ഇൻവോൾവ്സ് ഓൾ ദോസ് ആക്ടിവിറ്റീസ് ദാറ്റ് ആർ കൺസേൺഡ് വിത്ത് പ്രൊഡക്ഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസ് ബൈ കൺവേർട്ടിംഗ് റോ മെറ്റീരിയൽസ് ഇൻടു യൂസ്ഫുൾ പ്രൊഡക്ട്സ്. റോ മെറ്റീരിയൽസ് കൺവേർട്ട് ചെയ്ത് യൂസ്ഫുള്ളായ, ഉപയോഗപ്രദമായ പ്രൊഡക്റ്റ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആക്ടിവിറ്റികളെയും ഇൻഡസ്ട്രി എന്ന് പറയും. രണ്ടാമത്തേത്, ദ ടേം ഇൻഡസ്ട്രി ഈസ് ഓൾസോ യൂസ്ഡ് ടു മീൻ എ ഗ്രൂപ്പ് ഓഫ് ഫേംസ് പ്രൊഡ്യൂസിങ് സിമിലർ ഗുഡ്സ് ഓർ പ്രൊവൈഡിങ് സിമിലർ സർവീസസ്. ഒരേ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്, കമ്പനികളുണ്ട് ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തൊക്കെ. ഇന്ത്യയിൽ പ്രത്യേകിച്ച് നോക്കുക, ഒരേ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ധാരാളം കമ്പനികളുണ്ട്. സിമെന്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയുള്ള ധാരാളം കമ്പനികളുണ്ട്. ഈ കമ്പനികളെ എല്ലാം ചേർത്ത് പറയുന്ന പേരാണ് ഇൻഡസ്ട്രി. അതിന് നമ്മൾ സിമെന്റ് ഇൻഡസ്ട്രി എന്ന് പറയും. ഓക്കെ, ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി,
ബാങ്കിങ് എന്ന സേവനം പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കിങ് ധനകാര്യ സ്ഥാപനങ്ങളെ എല്ലാം ചേർത്ത് നമ്മൾ ബാങ്കിങ് ഇൻഡസ്ട്രി എന്ന് പറയും. സോ ഇൻ ദിസ് സെൻസ് ഇൻഡസ്ട്രി മീൻസ് എ ഗ്രൂപ്പ് ഓഫ് ഫേംസ് പ്രൊഡ്യൂസിങ് സിമിലർ ഗുഡ്സ് ഓർ പ്രൊവൈഡിങ് സിമിലർ സർവീസസ്. ദെൻ ഇൻഡസ്ട്രിയെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും, മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും. പ്രൈമറി, സെക്കൻഡറി ആൻഡ് ടെർഷ്യറി. ഇൻഡസ്ട്രിയെ 3 കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഒന്നാമത്തത് പ്രൈമറി ഇൻഡസ്ട്രി, രണ്ടാമത്തത് സെക്കൻഡറി ഇൻഡസ്ട്രി ആൻഡ് തേർഡ് വൺ ടെർഷ്യറി ഇൻഡസ്ട്രി. അതിൽ ആദ്യത്തേത് പ്രൈമറി ഇൻഡസ്ട്രി. പ്രൈമറി ഇൻഡസ്ട്രി ചില സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ചില കമ്പനികളുണ്ട്, ദേ എക്സ്ട്രാക്ട് ദ നാച്ചുറൽ റിസോഴ്സസ്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ചെങ്കൽപ്പണകൾ കണ്ടിട്ടുണ്ടാവും, കരിങ്കൽ പണകൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ മുമ്പിൽ കാണുന്നത് ഇതാണ്. ഓയിൽ ഇൻഡസ്ട്രി അറിയാം, പെട്രോളിയം എക്സ്ട്രാക്ട് ചെയ്യുന്ന സ്ഥാപനങ്ങൾ, കമ്പനികൾ. ഇതെല്ലാം പ്രൈമറി ഇൻഡസ്ട്രിയാണ്. പ്രൈമറി ഇൻഡസ്ട്രി പെർഫോം ദോസ് ആക്ടിവിറ്റീസ് വിച്ച് ആർ കൺസേൺഡ് വിത്ത് എക്സ്ട്രാക്ഷൻ ആൻഡ് പ്രൊഡക്ഷൻ ഓഫ് നാച്ചുറൽ റിസോഴ്സസ്. എക്സ്ട്രാക്ഷൻ ആൻഡ് പ്രൊഡക്ഷൻ ഓഫ് നാച്ചുറൽ റിസോഴ്സസ്. And they also is concerned with reproduction and development of living organisms, plants, etc. Okay, living organisms and plants. So extraction of natural resources and development of living organisms and plants. ഈ ആക്ടിവിറ്റീസ് ആണ് പ്രൈമറി ഇൻഡസ്ട്രിയിൽ വരുന്നത്. പ്രൈമറി ഇൻഡസ്ട്രിയെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി ആൻഡ് ജനറ്റിക് ഇൻഡസ്ട്രി. ഇതുവരെയുള്ള ക്ലാസിഫിക്കേഷൻ ഒരിക്കൽ കൂടി പറയാം. നമ്മൾ ബിസിനസ് ആക്ടിവിറ്റീസിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു, ഇൻഡസ്ട്രി ആൻഡ് കൊമേഴ്സ്. ഇൻഡസ്ട്രിയെ നമ്മൾ 3ആയി ഡിവൈഡ് ചെയ്തു, പ്രൈമറി ഇൻഡസ്ട്രി, സെക്കൻഡറി ഇൻഡസ്ട്രി ആൻഡ് ടെർഷ്യറി ഇൻഡസ്ട്രി. അത് പ്രൈമറി ഇൻഡസ്ട്രിയെ നമ്മൾ വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി ആൻഡ് ജനറ്റിക് ഇൻഡസ്ട്രി. ലെറ്റ്സ് സീ വാട്ട് ഈസ് ആൻ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി. Extractive industries extract products from natural sources. പ്രകൃതിയിൽ നിന്ന് പ്രൊഡക്ട്സ് എക്സ്ട്രാക്ട് ചെയ്യുന്ന റിസോഴ്സസ് ആണ്. മൈനിങ് ഒരു എക്സാമ്പിൾ ആണ്. കൽക്കരി ഖനിയുടെ ചിത്രമാണ് നിങ്ങൾക്ക് ആദ്യം കാണിച്ചിരിക്കുന്നത്, ഒരു കൽക്കരി ഖനിയുടെ, കൽക്കരി കുഴിച്ചെടുക്കുന്ന. രണ്ടാമത്തേത് പെട്രോളിയം എക്സ്ട്രാക്ട് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഒരു സ്ഥാപനത്തിന്റെ ചിത്രമാണ്. ഓക്കെ, അപ്പോൾ ദേ എക്സ്ട്രാക്ട് നാച്ചുറൽ റിസോഴ്സസ്. നാച്ചുറൽ റിസോഴ്സസ് എക്സ്ട്രാക്ട് ചെയ്യും. എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രീസിന്റെ എക്സാമ്പിൾസ് ഫാമിംഗ് ഒരു എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയാണ്. മൈനിങ്, ലംബറിങ്, ഹണ്ടിങ്, ഫിഷിംഗ് ഓപ്പറേഷൻസ്, മീൻപിടുത്തം, ഇതൊക്കെ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രീസ് ആണ്. ഓക്കെ, അപ്പോൾ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രീസ് ആർ കൺസേൺഡ് വിത്ത് extraction of natural resources. Okay, then രണ്ടാമത്തേത് genetic industries. These industries are engaged in breeding plants and animals for their use in further reproduction. Okay, they are concerned with breeding of plants and animals for their further reproduction. സീഡ്സ് ആൻഡ് നഴ്സറി ഫേംസ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. ചെടികളുടെയൊക്കെ തൈകൾ വിൽക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, തെങ്ങിൻ തൈ വിൽക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, റബ്ബർ തൈ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, അതുപോലെ ചെടികളുടെ തൈകൾ വിൽക്കുന്നത്, ഇതൊക്കെ എക്സാമ്പിൾസ് ആണ്. കാറ്റിൽ ബ്രീഡിംഗ് ഫാംസ്, പൗൾട്രി ഫാംസ്, ഫിഷ് ഹാച്ചറി, ഓൾ ദീസ് കം അണ്ടർ ജനറ്റിക് ഇൻഡസ്ട്രീസ്. ഇതെല്ലാം ജനറ്റിക് ഇൻഡസ്ട്രീസിന്റെ എക്സാമ്പിൾസ് ആണ്. ബ്രീഡിംഗ് പ്ലാന്റ്സ് ആൻഡ് ആനിമൽസ് ഫോർ യൂസ് ഇൻ ഫർദർ റീപ്രൊഡക്ഷൻ. ഫർദർ റീപ്രൊഡക്ഷന് വേണ്ടി ഉപയോഗിക്കാൻ പ്ലാന്റ്സിനെയും ആനിമൽസിനെയും ബ്രീഡ് ചെയ്യുന്ന ഇൻഡസ്ട്രീസ് ആണ് ജനറ്റിക് ഇൻഡസ്ട്രീസ്. നെക്സ്റ്റ് സെക്കൻഡറി ഇൻഡസ്ട്രീസ്. സെക്കൻഡറി ഇൻഡസ്ട്രീസ് പ്രൈമറി ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്ട്സ് ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് വ്യത്യസ്ത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന വ്യവസായങ്ങളാണ് സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്.
Okay, these industries process products supplied by primary industries to produce goods for final consumption or for further processing by other industries. പ്രൈമറി ഇൻഡസ്ട്രിയിൽ നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് ഫൈനൽ കൺസംഷന് വേണ്ടി അല്ലെങ്കിൽ ഫർദർ പ്രോസസ്സിങ്ങിന് വേണ്ടി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഇൻഡസ്ട്രിയാണ് സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അയൺ ഓർ ഒരു പ്രൈമറി ഇൻഡസ്ട്രിയാണ്. അയൺ ഓർ, മൈനിങ് ഓഫ് അയൺ ഓർ പ്രൈമറി ഇൻഡസ്ട്രിയാണ്. ഈ അയൺ ഓർ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ കഴിയില്ല. ഈ അയൺ ഓർ പ്രോസസ്സ് ചെയ്ത് അതിൽ നിന്ന് സ്റ്റീൽ മാനുഫാക്ചർ ചെയ്യണം. ഈ സ്റ്റീൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഫൈനൽ കൺസംഷന് വേണ്ടിയല്ല. ഈ സ്റ്റീൽ ഉപയോഗിച്ച് ദേ വിൽ ബി ഫർദർ പ്രോസസ്. നമുക്ക് ചിലപ്പോൾ ഒരു ടൂൾസ് ഉണ്ടാക്കി കുറെ ടൂൾസ് ആക്കി മാറ്റും, ചിലത് വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് ആക്കി മാറ്റും, ഓക്കെ, നമ്മുടെ കിച്ചണിലെ പാത്രങ്ങളാക്കി മാറ്റും, ഇങ്ങനെ വ്യത്യസ്ത ഉൽപ്പന്നങ്ങളാക്കി മാറ്റും. ഇങ്ങനെ പ്രൈമറി ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്റ്റിനെ പ്രോസസ്സ് ചെയ്ത് ഒരു യൂസ്ഫുൾ ആയ ഒന്നുകിൽ ഫൈനൽ കൺസംഷന് വേണ്ടിയുള്ള പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഫർദർ പ്രോസസ്സിങ്ങിന് മറ്റു വ്യവസായങ്ങൾക്ക് ഫർദർ പ്രോസസ്സിങ്ങിന് വേണ്ടിയുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന വ്യവസായങ്ങളെയാണ് സെക്കൻഡറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഈ സെക്കൻഡറി ഇൻഡസ്ട്രി രണ്ട് തരത്തിലുണ്ട്. മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി ഉണ്ട്, കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി ഉണ്ട്. അതിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും, മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി ആൻഡ് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി. Let's see the manufacturing industry. Manufacturing ഉൽപാദന മേഖലയിലാണ്, ഉൽപാദനമാണ് അവിടെ നടക്കുന്നത്. Okay, they are concerned with producing goods through processing of raw materials. അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വ്യവസായമാണ് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. So they create foam utilities. They convert products in one form to another form. ഒരു ഫോമിലുള്ള ഉൽപ്പന്നത്തിനെ മറ്റൊരു ഫോമില് കൺവേർട്ട് ചെയ്യുന്നു. Okay. So these manufacturers are concerned with producing goods through processing of raw materials and thus they create foam utilities. ഇപ്പോൾ മൈദ, നമുക്ക് മൈദപ്പൊടി നമ്മൾ വരുത്തില്ല അല്ലേ? അപ്പൊ ആ മൈദയുടെ ഫോം നമ്മൾ മാറ്റണം. അതെന്താക്കി മാറ്റും? അത് പൊറോട്ടയാക്കി മാറ്റും. നമ്മൾ പൊറോട്ടയാണ് തരുന്നത്, മൈദപ്പൊടി അല്ല വരുത്തില്ല അല്ലേ? അപ്പൊ അതിനെയാണ് ഫോം യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. ഒരു ഫോമിലുള്ള ഒരു ഉൽപ്പന്നത്തെ മറ്റൊരു ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യും. ഓക്കെ, ദെൻ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ നമുക്ക് നാലായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അനാലിറ്റിക്കൽ ഇൻഡസ്ട്രി, സിന്തറ്റിക്കൽ ഇൻഡസ്ട്രി, പ്രോസസ്സിംഗ് ഇൻഡസ്ട്രി ആൻഡ് അസംബ്ലിംഗ് ഇൻഡസ്ട്രി. ഒന്നുകൂടി, manufacturing industries are classified into 4 categories: analytical industry, synthetical industry, processing industry and assembling industry. Let's see the first one, analytical industry. പെട്രോളിയം എന്ന ഒരു ഉൽപ്പന്നം നോക്കാം. പെട്രോളിയം എന്ന ഒരു ഉൽപ്പന്നം നമ്മൾ മണ്ണിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. അത് നമുക്ക് വി കനോട്ട് യൂസ് ഇറ്റ് ആസ് സച്ച്, അത് അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതല്ല. അതിനെ നമ്മൾ പ്രോസസ്സ് ചെയ്യണം. അതിനെ പ്രോസസ്സ് ചെയ്യുമ്പോൾ നമുക്ക് വ്യത്യസ്ത ഒരു പ്രൊഡക്റ്റ് അല്ല കിട്ടുന്നത്, അതിൽ നിന്ന് വ്യത്യസ്ത തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കിട്ടും. ഇങ്ങനെ ഒരു അസംസ്കൃത വസ്തുവിനെ പ്രോസസ്സ് ചെയ്ത് ഒന്നിലധികം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന ഇൻഡസ്ട്രീസിനെ അനാലിറ്റിക്കൽ ഇൻഡസ്ട്രി എന്ന് പറയും. Analytical industry analyzes and separates different elements from the same material. ഒരു അസംസ്കൃത വസ്തു, ഒരു റോ മെറ്റീരിയൽ ആണ്, ഒരേ റോ മെറ്റീരിയൽ ആണ് ഉപയോഗിക്കുന്നത്, അതിൽ നിന്ന് വ്യത്യസ്ത ഉൽപ്പന്നങ്ങളാക്കും. ഓയിൽ റിഫൈനറി ഒരു എക്സാമ്പിൾ ആണ്. പെട്രോളിയം റിഫൈൻ ചെയ്ത് അതിൽ നിന്ന് ഡീസല്, കെറോസിൻ, പെട്രോൾ, ടാർ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വേർതിരിച്ച് എടുക്കും. ഒരേ മെറ്റീരിയലിൽ നിന്ന് വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചെടുക്കുന്നു വ്യവസായങ്ങളെ ആണ് നമ്മൾ അനാലിറ്റിക്കൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. സെക്കൻഡ്, സിന്തറ്റിക്കൽ ഇൻഡസ്ട്രി. നേരത്തെ അനാലിറ്റിക്കൽ ഇൻഡസ്ട്രിയിൽ
ഒരു റോ മെറ്റീരിയലിൽ നിന്ന് വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചെടുക്കുന്നതാണ്. സിന്തറ്റിക്കൽ ഇൻഡസ്ട്രി നേരെ തിരിച്ചാണ്. വ്യത്യസ്ത റോ മെറ്റീരിയൽസ് കമ്പൈൻ ചെയ്ത് ഒരു പ്രൊഡക്റ്റ് ആക്കി മാറ്റുന്ന ഇൻഡസ്ട്രിയാണ് സിന്തറ്റിക്കൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഓക്കെ, സിമെന്റ് ഇൻഡസ്ട്രി അതിനൊരു ഉദാഹരണമാണ്. ഓക്കെ, സിന്തറ്റിക്കൽ ഇൻഡസ്ട്രി കമ്പൈൻസ് വേരിയസ് ഇൻഗ്രീഡിയൻസ് ഇൻ ടു എ ന്യൂ പ്രൊഡക്റ്റ്. വ്യത്യസ്ത ഇൻഗ്രീഡിയൻസ് ഒരു പുതിയ പ്രൊഡക്റ്റ് ആക്കി മാറ്റുന്നു. ഓക്കെ, സിമെന്റ് ഇൻഡസ്ട്രി ഈസ് an example for synthetical industry. Then third is processing industry. ഒരു പ്രൊഡക്റ്റ് നിർമ്മിക്കാൻ ഒന്നിലധികം സ്റ്റേജസ് ഉണ്ടെങ്കിൽ, ഒരൊറ്റ പ്രോസസ്സിംഗിൽ ഫിനിഷ്ഡ് ഗുഡ്സ് കിട്ടുന്നില്ല, നമ്മൾ വ്യത്യസ്ത സ്റ്റേജസ് ഓഫ് മാനുഫാക്ചറിങ് ഉണ്ടെങ്കിൽ അത്തരം ഇൻഡസ്ട്രിയെയാണ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് പേപ്പർ ഇൻഡസ്ട്രി ഒരു പ്രോസസ്സിംഗ് ഇൻഡസ്ട്രിയാണ്. ഷുഗർ ഇൻഡസ്ട്രി പ്രോസസ്സിംഗ് ഇൻഡസ്ട്രിയാണ്. സോ പ്രോസസ്സിംഗ് ഇൻഡസ്ട്രി ഇൻവോൾവ്സ് സക്സസീവ് സ്റ്റേജസ് ഫോർ മാനുഫാക്ചറിങ് ഫിനിഷ്ഡ് പ്രൊഡക്ട്സ്. ഒരു ഫിനിഷ്ഡ് പ്രൊഡക്ട്സ് മാനുഫാക്ചർ ചെയ്യാൻ ഒന്നിലധികം പ്രോസസ്സസ് ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രിയെയാണ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. നാലാമത്തത് അസംബ്ലിംഗ് ഇൻഡസ്ട്രി. അസംബ്ലിംഗ് ഇൻഡസ്ട്രി എന്താണെന്ന് ചിത്രം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ചിത്രം ടെലിവിഷൻ അസംബിൾ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ ചിത്രം ഒരു കാർ അസംബിൾ ചെയ്യുന്നതാണ്. ഇതുപോലെ കമ്പ്യൂട്ടറുകൾ അസംബിൾ ചെയ്യും. അപ്പൊ എന്താണ് അസംബ്ലിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്? They assembles different component parts to make a new product. ഒരു പുതിയ ഉൽപ്പന്നം നിർമ്മിക്കുന്നതിന് വേണ്ടി ഒന്നിലധികം കോമ്പോണൻസ് ജോയിൻ ചെയ്ത് ചെയ്യുന്നതിനാണ്. ഒരു ടെലിവിഷൻ ആകണമെങ്കിൽ അതിനകത്ത് എന്തൊക്കെയുണ്ട്? അതിന്റെ ഡിസ്പ്ലേ ഉണ്ട്, പിന്നെ അതിന്റെ ഒരു ബോർഡ് ഉണ്ട്, കേബിൾ ഉണ്ട്, അതിന് വേണ്ട ഫ്രെയിം ഉണ്ട്, ഔട്ടർ ഫ്രെയിമുകളുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ജോയിൻ ചെയ്യണം. ഒരു കാർ മാനുഫാക്ചറിംഗ് അതിന്റെ ഡിഫറെന്റ് സ്പെയർ പാർട്സ് ഓരോരോ സ്ഥലത്ത് വെക്കും. ആ സ്ഥലത്ത് അത് മെഷീൻ ഉപയോഗിച്ചോ നമ്മുടെ ആളുകളുടെ ബൈ ഹാൻഡോ നമ്മൾ ഈ സ്പെയർ പാർട്സ് ഒക്കെ ജോയിൻ ചെയ്ത് ഒരു കാറ് ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആക്കി മാറ്റും. ഇങ്ങനെ വ്യത്യസ്ത കോമ്പോണൻസിനെ അല്ലെങ്കിൽ സ്പെയർ പാർട്സ് അത് അസംബിൾ ചെയ്ത് ഒരു ഉൽപ്പന്നം നിർമ്മിക്കുന്നതിനാണ് അസംബ്ലിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. കാറ്, ടെലിവിഷൻ, കമ്പ്യൂട്ടർ, ദീസ് ആർ എക്സാമ്പിൾസ് ഫോർ അസംബ്ലിംഗ് ഇൻഡസ്ട്രി. മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയുടെ 4 കാറ്റഗറീസ് ഓർത്തിരിക്കുക. ഏതൊക്കെയാണ്? മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയുടെ അനാലിറ്റിക്കൽ ഇൻഡസ്ട്രി, സിന്തറ്റിക്കൽ ഇൻഡസ്ട്രി, പ്രോസസ്സിംഗ് ഇൻഡസ്ട്രി ആൻഡ് അസംബ്ലിംഗ് ഇൻഡസ്ട്രി. നെക്സ്റ്റ് ഈസ് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി. ചിത്രം കാണുമ്പോൾ തന്നെ അറിയാം. ഈ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി ഈസ് കൺസേൺഡ് വിത്ത് construction of dams, buildings, bridges, roads, etc. airports. Okay, തുറമുഖങ്ങൾ ഇതൊക്കെ നിർമ്മിക്കുന്ന ഇൻഡസ്ട്രീസിനെയാണ് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. These industries are involved in the construction of buildings, dams, bridges, roads, canals. Okay. Engineering and architectural skills are necessary in construction industries. അവിടെ വേണ്ടത് എഞ്ചിനീയറിംഗ് സ്കിൽ വേണം, ആർക്കിടെക്ചറൽ സ്കിൽ വേണം കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ. ഓക്കെ, ദെൻ ദ ലാസ്റ്റ് വൺ ടെർഷ്യറി ഇൻഡസ്ട്രി. ടെർഷ്യറി ഇൻഡസ്ട്രി, പ്രൈമറി ഇൻഡസ്ട്രി പഠിച്ചു, സെക്കൻഡറി ഇൻഡസ്ട്രി പഠിച്ചു, ദെൻ ടെർഷ്യറി ഇൻഡസ്ട്രി. ഇപ്പോൾ ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യും, മാനുഫാക്ചറേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗുഡ്സ് ഫൈനൽ കൺസ്യൂമേഴ്സിന്റെ അടുത്ത് എത്തണം. ഇതിനിടയിൽ ഈ പ്രൊഡക്ഷനും സെയിലും അതിനിടയിൽ ധാരാളം ആക്ടിവിറ്റീസ് വേണ്ടി വരും എന്ന് പറഞ്ഞു. അതിനെല്ലാം ചേർത്താണ് നമ്മൾ എന്ത് പറഞ്ഞത്? ബിസിനസ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞത്. ഈ ബിസിനസ് ആക്ടിവിറ്റിയെ നമ്മൾ പ്രൈമറി, സെക്കൻഡറി, ടെർഷ്യറി എന്ന് ഡിവൈഡ് ചെയ്യും. അതിൽ ടെർഷ്യറി ഇൻഡസ്ട്രീസിൽ വരുന്നത് they are concerned with providing support services to primary and secondary industries. പ്രൈമറി ഇൻഡസ്ട്രിക്കും സെക്കൻഡറി ഇൻഡസ്ട്രിക്കും വേണ്ട സപ്പോർട്ട് സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ടെർഷ്യറി ഇൻഡസ്ട്രി. അപ്പൊ എന്തൊക്കെ സപ്പോർട്ടാണ് വേണ്ടത്? സർവീസ് ഫെസിലിറ്റീസ് ആണ്. ഒന്ന്, അതിനുള്ള ഫിനാൻസ് വേണം. പ്രൈമറി ഇൻഡസ്ട്രിക്കും
സെക്കൻഡറി ഇൻഡസ്ട്രിക്കും ആവശ്യമായ ഫിനാൻസ് വേണം. ഫിനാൻസ് എവിടുന്ന് കിട്ടും? ലോൺസ് ഫ്രം ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റീസ് വേണം, ട്രാൻസ്പോർട്ടേഷൻ. കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസ് വേണം. റിസ്ക് ഉണ്ട്, അപ്പോൾ റിസ്ക് കവർ ചെയ്യണമെങ്കിൽ ഇൻഷുറൻസ് വേണം. വെയർ ഹൗസിംഗ് വേണം, അവരുടെ ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കാനുള്ള വെയർ ഹൗസിംഗ് ഫെസിലിറ്റീസ് വേണം. പാക്കേജിംഗ് വേണം. ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാൻ അഡ്വർടൈസ്മെന്റ് വേണം. ഈ ആക്ടിവിറ്റീസിനെയൊക്കെ പ്രൈമറി ഇൻഡസ്ട്രിക്കും സെക്കൻഡറി ഇൻഡസ്ട്രിക്കും വേണ്ട സപ്പോർട്ട് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന മുഴുവൻ ആക്ടിവിറ്റീസിനെയും ചേർത്ത് നമ്മൾ പറയുന്ന പേരാണ് ടെർഷ്യറി ഇൻഡസ്ട്രി. അപ്പോൾ ടെർഷ്യറി ഇൻഡസ്ട്രി ഇൻക്ലൂഡ് ട്രാൻസ്പോർട്ടേഷൻ, ബാങ്കിങ്, ഇൻഷുറൻസ്, വെയർഹൗസിംഗ്, കമ്മ്യൂണിക്കേഷൻ, പാക്കേജിംഗ് ആൻഡ് അഡ്വർടൈസിംഗ്. ഇതിനെ എല്ലാം നമ്മൾ ചേർത്ത് പറയുന്ന പേരാണ് ടെർഷ്യറി ഇൻഡസ്ട്രി. ഓക്കെ, സോ യു വിൽ ബി ഗിവൺ നോട്ട്സ്. നോട്ട് എഴുതണം. ക്ലാസ് ശ്രദ്ധിച്ച് കേട്ട് നോട്ട് എഴുതി അതൊന്ന് വായിച്ചു നോക്കി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ബി റെഡി with your notes. Okay, thank you.